ഇതാണ് ആസ്ട്രോലാബ്. രാവും പകലും കൊല്ലത്തിൽ ഏതു സമയവും സൂര്യന്റെയും മറ്റു പ്രധാന നക്ഷത്രങ്ങളുടെയും ആകാശത്തിലെ ദൃശ്യസ്ഥാനങ്ങൾ അറിയാൻ പൗരാണികർ ഉപയോഗിച്ച ശാസ്ത്രോപകരണമാണ് ആസ്ട്രോലാബ്. ത്രികോണമിതി, ജ്യോതിശാസ്ത്രം, നാവിഗേഷൻ മുതലായ മേഖലകളിൽ ഒരു അനലോഗ് കമ്പ്യൂട്ടറായി 600 കാലം ആസ്ട്രോലാബ് ഉപയോഗിച്ചു. ആസ്ട്രോലാബിന്റെ അടിസ്ഥാന തത്വം പൗരാണിക ഗ്രീക്കുകാർക്ക് അറിയാമായിരുന്നുവെങ്കിലും മധ്യകാല അറബികളാണ് യഥാർത്ഥ ഉപകരണം വികസിപ്പിച്ചെടുത്തത്. നിശ്ചിത അക്ഷാംശത്തിൽ നിന്നും കാണുന്ന ആകാശ അർദ്ധഗോളത്തിലൂടെ ചലിക്കുന്ന ഗഗോളത്തിന്റെ മാതൃകയാണ് ആസ്ട്രോലാബ്. ത്രിമാന ആകാശ അർദ്ധഗോളത്തിന്റെ ദ്വിമാന സ്റ്റീരിയോ ട്രാഫിക് ചിത്രത്തിൽ നിന്നും അസിമുത് ആറ്റിറ്റ്യൂഡ് രേഖകൾ ചിത്രീകരിച്ചിരിക്കും. ഇതിനെ സഫീഹ എന്ന് പറയുന്നു. ഗഗോളത്തിന്റെ ദ്വിമാന രൂപത്തിൽ ക്രാന്തിവൃത്തം, രാശിചക്രത്തിലെ കോൺസ്റ്റലേഷനുകൾ, പ്രധാന നക്ഷത്രങ്ങളുടെ സ്ഥാനങ്ങൾ എന്നിവ ചിത്രീകരിച്ചിരിക്കും. ഇത് അങ്കബൂത് എന്ന പേരിൽ അറിയപ്പെടുന്നു. ആസ്ട്രോലാബിന്റെ പിൻവശത്തു ഘടിപ്പിച്ചിരിക്കുന്ന സൂചകമാണ് അൽ ഇദാദ. ഇവയെല്ലാം ഘടിപ്പിച്ചതും ഒരു വളയത്തിൽ തൂക്കിയിട്ടതും അരികുകൾ 360 ഡിഗ്രികളായി ഭാഗിച്ചതുമായ വൃത്തതളികയാണ് അൽ ഉം.